ഇതിലും കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്ന വേറൊരു സ്യൂഡോ സയൻസ് ഉണ്ട്. ഐ കോൾ ദ സ്യൂഡോ സയൻസ് ഓഫ് ദ മൈൻഡ്. അതായത് മനസ്സിന് എന്തോ അമാനുഷികമായ ശക്തിയുണ്ട്. മനസ്സാണ് ഏറ്റവും വലിയ ശക്തി. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് മനസ്സിൽ നല്ലത് വിചാരിച്ച് തന്നാൽ ആ ഗ്ലാസ് വെള്ളം നല്ലതായിരിക്കും. ഞാൻ മനസ്സിൽ ദേഷ്യത്തോട് ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ അത് ചീത്ത വെള്ളമായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് ദൂരെ ഒരു കാര്യത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും. എൻ്റെ മനസ്സിന് ഭാവിയിലുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. എൻ്റെ മനസ്സിന് ദൂരെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സുമായിട്ട് സംസാരിക്കാൻ കഴിയും. മനസ്സിന് എന്തൊക്കെയോ നമ്മുടെ സെൻസസിനപ്പുറമുള്ള പവർ നമ്മുടെ മനസ്സിനുണ്ട് എന്നുള്ള വിശ്വാസത്തെയാണ് നമ്മൾ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് വിളിക്കുന്നത്. അതായത് നിങ്ങളുടെ കണ്ണിനും മൂക്കിനും ചെവിക്കും നാക്കിനും സ്കിന്നിനും ഒക്കെ അറിയാൻ കഴിയാത്ത സാധനങ്ങൾ നിങ്ങളുടെ മനസ്സിന് അറിയാൻ കഴിയും എന്നുള്ള വിശ്വാസമാണ് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ. നൗ ഇത് മനസ്സിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം വരുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, മനസ്സ് ഒരു ഒബ്ജക്റ്റീവ് റിയാലിറ്റി അല്ല. മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. നിങ്ങളുടെ ബ്രെയിൻ ഉണ്ടാക്കുന്ന ഒരു ഇല്യൂഷനാണ് മൈൻഡ്. അതിൻ്റെ ഇത് ഈസിലി പ്രൂവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റുന്ന ഏതൊരു ഡ്രഗ് ഓപ്പറേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിലോ മറ്റേത് ഓർഗനിലോ അല്ല, നിങ്ങളുടെ ബ്രെയിനിലാണ്. നിങ്ങളുടെ ബ്രെയിനെ ഓൾട്ടർ ചെയ്താൽ ആസ് എ കോൺസിക്വൻസ് സ്ട്രെയിറ്റ് നിങ്ങളുടെ മൈൻഡിനെ ഓൾട്ടർ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബ്രെയിൻ ഉണ്ടാക്കുന്ന ഒരു ഇല്യൂഷനാണ് മൈൻഡ്. പക്ഷേ ഇത് കുറേ ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. ആൻഡ് ഇത് അറിഞ്ഞുകൂടാത്തതിൻ്റെ അഡ്വാൻറ്റേജ് ചില എ ക്ലാസ് ഫ്രോഡുകൾ എടുക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ ഫ്രോഡിനെ നോക്കൂ, സദ്ഗുരു. ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ സദ്ഗുരു പറയുന്നത് നമ്മൾ മനസ്സിൽ എന്ത് ചിന്തിച്ച് വെള്ളം കുടിക്കുന്നോ അതുപോലെ ആയിരിക്കും വെള്ളത്തിന് നമ്മുടെ ബോഡിയിലുള്ള എഫക്റ്റ് എന്ന്. കാരണം നമ്മുടെ ചിന്തകൾക്ക് വാട്ടറിൻ്റെ മോളിക്യുലർ സ്ട്രക്ചർ മാറ്റാൻ കഴിയും. അത് ഏതോ റിസർച്ച് പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. In my hand and just look at it in a certain way and give it to you, well-being will come to you. If I look at it another way and give it to you, you will fall sick tonight. This is no more superstition, this is science. നോ, സദ്ഗുരു ഈ പറയുന്നത് ഏ ക്ലാസ് സ്യൂഡോ സയൻസ് ആണ്. നമ്മുടെ തോട്ട്സിന് വാട്ടറിൻ്റെ മോളിക്കുലർ സ്ട്രക്ചർ മാറ്റാൻ സാധിക്കില്ല. 1985 മസാറു എമോട്ടോ എന്ന് പറഞ്ഞൊരു ജാപ്പനീസ് പ്രൊഫസർ എഴുതിയ പേപ്പറിൽ നിന്നാണ് ഈ സ്യൂഡോ സയൻസ് വരുന്നത്. പുള്ളി ചെയ്ത് എന്തെന്ന് വെച്ചാൽ ഡിഫറെൻറ്റ് ഇമോഷൻസ് വെച്ച് വെള്ളം ഫ്രീസ് ചെയ്തു. എന്നിട്ട് മൈക്രോസ്കോപ്പി കൂടെ നോക്കി, സന്തോഷത്തോടെ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തു, വിഷമത്തോടെ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ എല്ലാം മൈക്രോസ്കോപ്പി കൂടെ നോക്കി അതിന് ഒരു പേപ്പർ അടിച്ചിറക്കി. വാട്ടർ മോളിക്കുലർ ഷേപ്പ് മാറി, നോക്കി ഓരോ ഇമോഷനും ഓരോ സ്ട്രക്ചറാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ പേപ്പറിൻ്റെ പ്രശ്നം തുടങ്ങി, ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേറെ ലോകത്ത് ഒരു സയൻറ്റിസ്റ്റിനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം മസാറു എമോട്ടോ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയാത്തത് കാരണം നിങ്ങളുടെ മനസ്സിലൊക്കെ നെഗറ്റീവ് ഇമോഷനാണ്, അതുകൊണ്ട് വെള്ളം നിങ്ങൾ പറയുന്ന പോലെ അനുസരിക്കുന്നില്ല എന്ന്. എന്തൊരു സ്യൂഡോ സയൻസ് ആണ്, എന്തൊരു കള്ളത്തരമാണ്. ഇതാണ് സദ്ഗുരു റെഫർ ചെയ്യുന്ന പേപ്പർ. കള്ളത്തരമാണ്. നിങ്ങളുടെ മനസ്സിനോ നിങ്ങളുടെ തോട്ട്സിനോ വാട്ടറിൻ്റെ ഷേപ്പ് മാറ്റാൻ ഒന്നും സാധിക്കുകയില്ല. ആൻഡ് എനിവേ, സദ്ഗുരു ഇത് പറയുന്നതിന് പേഴ്സണൽ റീസൺസ് ഉണ്ട്. പുള്ളിയാണെങ്കിൽ വെള്ളം കുടിക്കുന്ന ഒരു പാത്രം വയ്ക്കുന്നുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് കുടിച്ചാൽ അത് ജീവരസമാണ്, അതിൻ്റെ വൈബ്രേഷൻസ് വാട്ടറിൻ്റെ മോളിക്യുലർ സ്ട്രക്ചർ മാറ്റം ഒന്നും ചെയ്യില്ല. ഇത് കുറേ വിറ്റുപോയാൽ സദ്ഗുരുവിന് കുറേ കാശുണ്ടാക്കാം. അത് മാത്രം ചെയ്യാൻ പറ്റും.